വാളയാർ പെൺകുട്ടികളുടെ നീതിക്കായുള്ള സമരത്തെ സർക്കാർ പൂർണ്ണമായും അവഗണിച്ചെന്ന് പെൺകുട്ടികളുടെ അമ്മ. ഒപ്പമുണ്ടെന്ന് പറയുന്ന സർക്കാർ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരും മുൻപ് വാക്കുപാലിക്കണമെന്നും അമ്മ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. നീതിക്കായി അമ്മ നടത്തുന്ന സത്യാഗ്രഹം ഒരു മാസം പിന്നിട്ടു. നമുക്ക് മനസ്സിലായി, അവർ നമ്മളെ കുടുംബത്തിനോടൊപ്പം ഉണ്ടെന്ന് ജനങ്ങളുടെ കണ്ണിൽ കൊടിയിടാൻ വേണ്ടി പറഞ്ഞൊരു വാക്കാണെന്നുള്ളത് 100% ഒരു മാസം ആയി ഞങ്ങളിവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഈ നേരം വരെ ആരെങ്കിലും ഒരാളൊന്ന് വന്നിട്ട് ഒരു സമാധാനം പറയുക, നമ്മളെന്തിനാ സമരിക്കുന്നൊന്നും ചോദിക്കുക പോലും ചെയ്തിട്ടില്ല. അതുകൊണ്ട് സർക്കാരിൻ്റെ വാക്കിൽ എത്രമാത്രം വിലയുണ്ടെന്നുള്ളത് നമുക്കിതൊന്നും മനസ്സിലായി. വാളയാർ കേസ് അട്ടിമറിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പെൺകുട്ടികളുടെ അമ്മ നടത്തുന്ന സത്യഗ്രഹം കൂടുതൽ ശക്തമാവുന്നു. സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം കടുപ്പിച്ച് ഓരോ ദിവസവും ഓരോ പ്രവർത്തകർ തലമുണ്ഡനം ചെയ്തുകൊണ്ടുള്ള സമരം. സമരത്തിന് ഐക്യദാർഢ്യമർപ്പിച്ച് വാളയാർ കേസിലെ മുൻ പ്രോസിക്യൂട്ടർ ജലജ മാധവൻ നിരാഹാരത്തിലാണ്. കോടതി മുറിയിൽ കിട്ടാത്ത നീതി തെരുവിൽ നിന്നുണ്ടാകുമെന്ന് പ്രതീക്ഷ. ഇങ്ങനെ അന്വേഷണങ്ങൾ അട്ടിമറിക്കപ്പെടുന്നു എന്നുള്ള വിശ്വാസമുള്ളത് കൊണ്ടാണ് പല ക്രൈമുകളും നടക്കുന്നത്. അപ്പോൾ വാളയാറിലെ അമ്മ ഇപ്പോൾ സമരം ചെയ്യുന്നത് അവർക്ക് വേണ്ടി മാത്രമല്ല, സമൂഹത്തിലെ മറ്റു കുട്ടികൾക്ക് വേണ്ടിയും കൂടിയാണെന്നുള്ള ബോധമുള്ളത് കൊണ്ടാണ് ഞാൻ അവരുടെ കൂടെ ഈ സമരത്തിൽ ചേരുന്നത്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരും മുമ്പ് മുൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ തലമുണ്ഡനം ചെയ്ത് സംസ്ഥാനത്തുടനീളം പ്രചരണത്തിനിറങ്ങുമെന്ന് അമ്മ പ്രഖ്യാപിക്കുമ്പോൾ സർക്കാരിനുമേൽ സമ്മർദ്ദമേറുകയാണ്. ഏഷ്യാനെറ്റ് ന്യൂസ്, പാലക്കാട്. Thank you.